അല്ലാഹുവിന്റെ പ്രവാചകനായ കല്ലമല്ലാഹു മൂസാ തക്ലീമ, അല്ലാഹു സുബ്ഹാനഹു വതആല ഭൂമിയിൽ വെച്ച് സംഭാഷണം നടത്താൻ തിരഞ്ഞെടുത്ത പ്രവാചകൻ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ല ചോദിക്കുകയാണ്, അല്ലയോ മൂസ നബിയേ, ഹൽ അമിൽത ലീ അമലൻ ഖത്തു, ഇതുവരെയെങ്കിലും നീ എനിക്ക് വേണ്ടി എന്തെങ്കിലും അമൽ ചെയ്തിട്ടുണ്ടോ മൂസ? ആരോടാ മൂസ നബി എന്ന പ്രവാചകനോട് അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുമ്പോ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് മറുപടി പറയുന്നു, ഇലാഹി സല്ലൈതു ലക, അല്ലയോ അല്ലാഹു അല്ലാഹുവേ, ഞാൻ നിനക്ക് വേണ്ടി നമസ്കരിച്ചു, അല്ലാ വസുംതു ലക, നിനക്ക് വേണ്ടി ഞാൻ നോമ്പനുഷ്ഠിച്ചു, അല്ലാ വതസദ്ദഖ്തു ലക, ഞാൻ നിനക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ നിർവഹിച്ചു, അല്ലാഹുവേ ഞാൻ നിനക്ക് വേണ്ടി സദഖ നൽകി, അല്ലാ വദക്കർതു ലക, ഞാൻ നിനക്ക് വേണ്ടി ദിക്ര ചെയ്തു നിന്നെ സ്മരിച്ചു, അല്ലാ നിനക്ക് വേണ്ടി ഒരുപാട് ദിക്റുകൾ തഹ്ലീലുകൾ ഞാൻ ചൊല്ലി റഹ്മാനേ. ഇന്ന് മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിനോട് പറയുമ്പോ മൂസ നബിയോട് അല്ലാഹു തിരിച്ചു ചോദിക്കുകയാണ്, യാ മൂസ, അല്ലയോ മൂസ നബിയേ, ഇന്ന സ്വലാത്ത ലക ബുർഹാൻ, നിശ്ചയമായും മൂസ നബിയെ അങ്ങ് നമസ്കരിച്ച നമസ്കാരങ്ങളൊക്കെ അങ്ങക്കൊരു ബുർഹാനാണ്, ഒരു തെളിവാണ്, ഒരു പ്രകാശമാണ്. വസ്സൗമു ലക ജുന്ന, അങ്ങ് പിടിച്ചു വീടിയ നോമ്പുകൾ ഉണ്ടല്ലോ, ആ നോമ്പുകളൊക്കെയും അങ്ങക്കൊരു രക്ഷാ കവചമാണ് മൂസ നബിയെ. വസ്സദഖത്തു ലക മുല്ലുൻ, അങ്ങ് ചെയ്തു തീർത്ത സദഖയുണ്ടല്ലോ, അങ്ങ് കൊടുത്ത സദഖയുണ്ടല്ലോ, ആ സദഖയൊക്കെയും അങ്ങക്ക് തണലാണ്, നാളെ മഹ്ശറയിൽ തണലാകുന്ന കാര്യമാണ്. വസ്സിക്റു ലക നൂർ, അങ്ങ് എന്നെ സ്മരിച്ച ദിക്റുകൾ ഉണ്ടല്ലോ, അത് അങ്ങക്ക് വലിയ പ്രകാശമാണ്. എന്നിട്ടും അല്ലാഹു ചോദിക്കുകയാണ്, ഫഅയ്യു അമലിൻ അമിൽതലി, എന്താണ് മൂസ നബിയെ എനിക്ക് വേണ്ടി അങ്ങ് ചെയ്തത്? ഇതൊക്കെ അങ്ങക്ക് വേണ്ടിയുള്ള അമലല്ലേ, എനിക്ക് വേണ്ടി എന്താ ചെയ്തത്? മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അത്ഭുതപ്പെട്ടു. മൂസ നബി അമ്പരന്ന് കൊണ്ട് അല്ലാഹുവിനോട് ചോദിക്കുന്നു, ഇതെല്ലാം ഞാൻ ചെയ്തത് നിനക്ക് വേണ്ടിയല്ലേ അല്ലാ എന്ന് മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചോദിക്കുമ്പോ, എന്നിട്ട് മൂസ നബി പറയുകയാണ്, ദുല്ലനി അലാ അമലിൻ ഹുവ ലക, എങ്ങനെയാണെങ്കിൽ എനിക്കറിയില്ല അല്ലാ, നിനക്ക് വേണ്ടി ഞാൻ ചെയ്യേണ്ട അമൽ എന്താണെന്ന് എനിക്കറിയില്ല, അറിയില്ല റബ്ബേ, എനിക്കൊന്ന് പറഞ്ഞു തരണേ, നീ എന്താണ് ഞാൻ നിനക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന അമലെന്നൊന്ന് നീ ഒന്ന് പറഞ്ഞു തരണം അല്ലാ. മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാ പറയുന്നു, യാ മൂസ, എനിക്ക് വേണ്ടി നീ എന്താണ് ചെയ്യേണ്ടതെന്നറിയുമോ? ഹൽ വാലൈതലി വലിയൻ ഖത്തു, നീ എനിക്ക് വേണ്ടി ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ മൂസ? അതാണ് എനിക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന അമല്. നീ ആരെങ്കിലും എനിക്ക് വേണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ മൂസ? നീ ഒരുപാട് പേരെ സ്നേഹിച്ചുവല്ലോ ദുനിയാവിൽ, നീ ആരെങ്കിലും എനിക്ക് വേണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? നീ എനിക്ക് വേണ്ടി ആരോടെങ്കിലും വിദ്വേഷം പുലർത്തിയിട്ടുണ്ടോ മൂസ? അല്ലാഹുവിന്റെ പ്രവാചകനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹ് ചോദിക്കുകയാണ്, നിസ്കാരവും നോമ്പും ഖുർആൻ ഓതലും ദിക്റുകളും ഒക്കെ അതെല്ലാം നിനക്ക് വേണ്ടി ചെയ്ത ഇബാദത്താണ്, എനിക്ക് വേണ്ടി നീ എന്താണ് ചെയ്തതെന്ന് ചോദിക്കുമ്പോ മൂസ നബി പറഞ്ഞു, പടച്ചവനെ എന്നെനിക്കൊന്ന് പറഞ്ഞുതാ അല്ലാ, എന്താണ് ഞാൻ നിനക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് എനിക്കൊന്ന് പറഞ്ഞുതാ അല്ലാ. അല്ലാ പറഞ്ഞു, മൂസ നബിയെ, നീ എനിക്ക് വേണ്ടി ചെയ്യേണ്ടത്, നീ ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ എനിക്ക് വേണ്ടി സ്നേഹിക്കണം, നീ ഒരാളോട് വിദ്വേഷം പുലർത്തുന്നുവെങ്കിൽ എനിക്ക് വേണ്ടി അവനോട് വെറുപ്പ് കാണിക്കണം, അല്ലാഹുക്ക് വേണ്ടി ഇഷ്ടപ്പെടണം, അല്ലാഹുക്ക് വേണ്ടി വെറുക്കണം, അതാണ് അല്ലാഹുവിന് വേണ്ടി ചെയ്യുന്ന അമലെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല മൂസ നബിയോട് പറഞ്ഞുവെങ്കിൽ, ഫാലിമ അന്ന അഹബ്ബൽ അമാലി ഇലല്ലാഹ് അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ദു ഫില്ലാ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അല്ലാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം എന്താണത്? അത് അല്ലാഹുക്ക് വേണ്ടി ഒരാളെ ഇഷ്ടപ്പെടലാണ്, അല്ലാഹുക്ക് വേണ്ടി ഒരാളെ വെറുക്കലാണ്. നമ്മൾ ഒരുപാട് കൂട്ടുകൂടുന്നവരാണ്, നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളുമായി ബന്ധം സ്ഥാപിക്കുന്നവരാണ്, നമ്മുടെ ബന്ധങ്ങളൊക്കെയും വഴികേടിന്റെയും വഴിവിട്ട ബന്ധങ്ങളായി നമ്മൾ കൊണ്ട് നടക്കുമ്പോ, ഇതുവരെയെങ്കിലും ദീനിന് വേണ്ടിയിട്ട് പടച്ച റബ്ബിന് വേണ്ടിയിട്ട് ആരെങ്കിലും നമ്മൾ സ്നേഹിച്ചിട്ടുണ്ടോ?
അള്ളാഹുക്ക് വേണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? അള്ളാഹുവിന്റെ വിഷയത്തിൽ എന്റെ കൂട്ടുകാരൻ നമസ്കരിക്കുന്നവനല്ല, അവനോട് ഞാൻ പറഞ്ഞിട്ടവൻ പള്ളിയിൽ കയറുന്നില്ല എന്ന് കണ്ടിട്ട് അവനോട് വിദ്വേഷം പുലർത്തിയിട്ടുണ്ടോ? അപ്പോഴാണ് അള്ളാഹുക്ക് വേണ്ടിയുള്ള വെറുപ്പാകുന്നത്. അല്ലാതെ ദുനിയാവിലെ ലാഭങ്ങൾ നോക്കിയിട്ട് വെറുപ്പ് പ്രകടിപ്പിക്കൽ അള്ളാഹുക്ക് വേണ്ടിയുള്ള വെറുപ്പല്ല. ദുനിയാവിലെ ലാഭം നോക്കിയിട്ട് ഒരു മനുഷ്യനോട്, ഒരു കൂട്ടുകാരനോട്, അവന്റെ പണം നോക്കിയിട്ട്, പത്രാസ് നോക്കിയിട്ട്, അവന്റെ നല്ല ബൈക്ക് നോക്കിയിട്ട്, അവന്റെ കയ്യിലുള്ള കൂടിയ മൊബൈൽ ഫോൺ നോക്കിയിട്ട് അവനോട് കൂട്ടുകൂടുന്നത് ഒരിക്കലും അള്ളാഹുക്ക് വേണ്ടി സ്നേഹിക്കുന്ന സ്നേഹമല്ല. ആ സ്നേഹം കൊണ്ടൊരിക്കലും നമുക്ക് വിജയിക്കാൻ പറ്റില്ല. അള്ളാഹുക്ക് വേണ്ടി നമ്മൾ ഇഷ്ടപ്പെടണം. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ നാളെ അള്ളാഹുവിന്റെ അർശിന്റെ തണലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പ്രത്യേകമായ ഒരു സ്ഥാനം തരുമത്രേ. സബഅത്തുൻ യുദില്ലുഹും അല്ലാഹു ഫീ ദില്ലിഹി യൗമ ലാ ദില്ല ഇല്ലാ ദില്ലുഹു. അള്ളാഹുവിന്റെ അർശിന്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്ത ദിവസം കോടാനുകോടി മൈലുകൾക്കപ്പുറത്ത് നിന്ന് കത്തിജ്വലിക്കുന്ന ദുനിയാവിലെ സൂര്യൻ, ആ സൂര്യനെ ഇങ്ങ് അടുത്തേക്ക് കൊണ്ടുവന്ന് നിർത്തുന്ന ദിവസം ചൂടുള്ള നാളുണ്ട് ഖിയാമം നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്ത് ഹാലാ ചൂള, വന്തോഷ വണ്ടിയുമായി വരും നീ കാള, ക്ഷീണത്തിനാലൊളിക്കുന്നതാണേ ഈള. എല്ലാ മനുഷ്യരും വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന ദിവസം ഒരു തണലൊന്ന് കിട്ടിയിരുന്നെങ്കിൽ അല്ലാ എന്ന് കൊതിച്ചുകൊണ്ട് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. ആ സ്ഥാനത്ത് ആ സമയത്തല്ല പ്രത്യേകമായ തണൽ കൊടുക്കുന്ന, എയർ കണ്ടീഷൻ തീർത്തു കൊടുക്കുന്ന, അള്ളാഹു തണലിട്ട് കൊടുക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരാരാണ്? ആ വിഭാഗത്തിൽ പെട്ട ഒരു രണ്ട് കൂട്ടുകാരുണ്ട്. റജുലാനി തഹാബാ ഫില്ലാ, അള്ളാഹുക്ക് വേണ്ടി പരസ്പരം സ്നേഹിച്ച രണ്ട് കൂട്ടുകാർ. അവര് ദീനിന് വേണ്ടിയാണ് സ്നേഹിച്ചത്, ദുനിയാവ് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടതല്ല, ദുനിയാവിന്റെ ലാഭങ്ങൾ മോഹിച്ച് കൂട്ടുകൂടിയതല്ല. ഹറാമിന് വേണ്ടിയിട്ടോ വ്യഭിചാരത്തിന് വേണ്ടിയിട്ടോ കണ്ണുപിടിക്കാൻ വേണ്ടിയിട്ടോ കൂട്ടുചേർന്നതല്ല. അവര് ദുനിയാവിലെ മോഹങ്ങൾക്ക് വേണ്ടി കൂട്ടുകൂടിയതല്ല, അവര് പള്ളിക്ക് വേണ്ടി കൂട്ടുകൂടിയവരാ, അവർ ഇസ്ലാമിക സംഘടനയ്ക്ക് വേണ്ടി കൂട്ടുചേർന്നവരാ, ദീനിന്റെ ദൈവത്തിന് വേണ്ടി കൂട്ടം കൂടിയവരാ, സുഹൃത്തുക്കളായവരാ. അങ്ങനെ കൂട്ടം ചേർന്ന രണ്ടു പേരുണ്ടല്ലോ, റജുലാനി തഹാബാ ഫില്ലാ, അള്ളാഹുക്ക് വേണ്ടി ഇഷ്ടപ്പെട്ട രണ്ടുപേര്. അതിന്റെ പേരിലാണ് അള്ളാഹുക്ക് വേണ്ടിയിട്ടാണ് അവർ ഒരുമിച്ച് കൂടിയത്. അള്ളാഹുവിന്റെ വിഷയത്തിൽ തന്നെയാണ് അവർ പരസ്പരം വിദ്വേഷമുള്ളവരായത്. ആരെയും നമ്മൾ വെറുപ്പിക്കണ്ട, നമ്മളൊരാളെയും വെറുപ്പിക്കാൻ നിൽക്കണ്ട. അള്ളാഹുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ കൂട്ടുകാരനോട് നമുക്ക് പറയാം, മോനെ ഇത് നല്ല പരിപാടിയല്ല, നീ ചെയ്യുന്നത് ഹറാമാണടാ, നീ ഈ കാണുന്നത് ഹറാമാണടാ, നീ ഈ ചിലവഴിക്കുന്നത് ഹറാമിലേക്കാണടാ എന്ന് നിന്റെ കൂട്ടുകാരനോട് നിനക്ക് പറയാം. അപ്പൊ നിന്റെ കൂട്ടുകാരൻ നിന്നോട് പറയുകയാണില്ല, എന്നോടത് ഉപദേശിച്ചിട്ട് കാര്യമില്ല, ഞാനിത് ചെയ്യുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോ നീ അവിടെ ആ കൂട്ടുകാരനോട് ബന്ധം വിച്ഛേദിച്ചിട്ട് അവനോട് പറയുന്നു, അളിയാ ഇനി നിനക്ക് നിന്റെ വഴി, ഇനി എനിക്ക് എന്റെ വഴി എന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് അവിടെ നിന്ന് പിരിയുന്നുവെങ്കിൽ അവിടെയാ അള്ളാഹുക്ക് വേണ്ടിയാണ് അവിടെ പിരിഞ്ഞത്. ദുനിയാവിലെ ലാഭം നോക്കിയിട്ടല്ല. പടച്ചറബിന് ഇഷ്ടപ്പെടാത്തൊരു കാര്യം അവൻ ചെയ്തപ്പോ അവനോടത് ചെയ്യരുതെന്ന് നീ ഉപദേശിച്ചപ്പോ അവനത് ഉൾക്കൊള്ളാൻ തയ്യാറാകാതെ വന്നപ്പോ അവനോട് നീ ബന്ധം പിരിഞ്ഞുവെങ്കിൽ ഇങ്ങനെ ബന്ധം പിരിയുന്നത് അള്ളാഹുക്ക് ഇഷ്ടമാണ്. മൂസ നബിയോട് അല്ലാഹു പറഞ്ഞില്ല എനിക്ക് വേണ്ടി നീ എന്താ ചെയ്തത്, എനിക്ക് വേണ്ടി ആരോടെങ്കിലും നീ കൂട്ടുകൂടിയിട്ടുണ്ടോ, എന്റെ പേരിൽ ആരോടെങ്കിലും നീ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, എന്റെ പേരിൽ ആരോടെങ്കിലും നീ വെറുപ്പ് പുലർത്തിയിട്ടുണ്ടോ, എന്നെ അനുസരിക്കാത്തതിന്റെ പേരിൽ, എന്നോട് ധിക്കാരം കാണിച്ചതിന്റെ പേരിൽ ആരോടെങ്കിലും നീ വെറുപ്പ് കാണിച്ചിട്ടുണ്ടോ? മൂസ നബിയെ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യമെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞുവെങ്കിൽ ആരോട് കൂട്ടുകൂടിയാലും കൂട്ടുകാർ നമുക്ക് വേണം. ദുനിയാവിൽ കൂട്ടുകെട്ട് വളരെ അത്യാവശ്യമാണ്.
കാരണം എല്ലാവരും നമ്മൾ മരിക്കുമ്പോ നമ്മളെ മറക്കും. നമ്മളെ മറക്കാത്തത് നമ്മുടെ കൂട്ടുകാരാണ്. അവരോരോ വർഷത്തിലല്ല, ഓരോ സംഘം കൂടുമ്പോഴും അവര് നമ്മളെ ഓർക്കും. അവര് നമുക്ക് വേണ്ടി ഫാത്തിഹ ഓതും. നല്ല കൂട്ടുകാരാണെങ്കിലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവര് നമ്മുടെ ഖബർസ്ഥാനിന്റെ ചാരത്തേക്ക് വന്ന് നിന്നുകൊണ്ട് ഒരു ഫാത്തിഹ ഓതിയിട്ട് ഒരു സലാം പറഞ്ഞിട്ട് നമുക്ക് വേണ്ടി ഒരു പ്രാർത്ഥന അവര് നടത്തും. പക്ഷെ അങ്ങനെയുള്ള കൂട്ടുകാരായിരിക്കണം. അതുകൊണ്ട് കൂട്ടുകൂടുമ്പോ നല്ല കൂട്ടുകാരെ നമ്മൾ തിരഞ്ഞെടുക്കണേ. അനിൽ മറിയിലാ തസ് അൽ വസില്ല കരീനിഹി വഖുല്ലു കരീനിൻ ബിമോ കാരീനി യഖ്തദി. അനിൽ മറിയിലാ തസ് അൽ, ഒരു കൂട്ടുകാരനെ കുറിച്ച് ഒരാളിനെ കുറിച്ച് നീ ചോദിക്കണ്ട. ആ മനുഷ്യൻ എങ്ങനെയുണ്ടെന്ന്. നിന്റെ മകൾക്കൊരു വിവാഹാലോചനമായി നീ ഒരു നാട്ടിലേക്ക് പോകുമ്പോ നീ വിവാഹാലോചന നടത്തുന്ന പയ്യനെ കുറിച്ച് നീ അന്വേഷിക്കണ്ട. ഇന്നാളിന്റെ കൂട്ടുകാരാരൊക്കെയാണ്, അവൻ ആരോടൊക്കെയാണ് കൂട്ടുകൂടുന്നത്, അവന്റെ കമ്പനി ആരോടാണ്, അവരെ കുറിച്ച് നീ അന്വേഷിക്ക. അവര് മദ്യവെക്കുന്നവരാണോ, അവര് വെള്ളമടിക്കുന്നവരാണോ, അവര് തോന്നിവാസങ്ങൾ കാണിക്കുന്നവരാണോ, അവര് പള്ളികളിലേക്ക് നമസ്കാരത്തിന് വരാത്തവരാണോ. അങ്ങനെയാണെന്ന് നീ കണ്ടാൽ പിന്നെ നീ ആ പയ്യനെ കുറിച്ച് അന്വേഷിക്കണ്ട. വസില്ലൻ കരീനിഹി അനിൽ മർഇലാ തസ്അൽ വസില്ലൻ കരീനിഹി. ആ പയ്യനെ കുറിച്ച് നീ ചോദിക്കണ്ട, ആ കൂട്ടുകാരനെ കുറിച്ച് നീ ചോദിച്ചാൽ മതി. ആ കൂട്ടുകാരൻ വകുല്ലു കരീനിൻ ബി മുഖാരീനി യഖ്തദീ. ഒരു കൂട്ടുകാരൻ എങ്ങനെയാണോ ആ കൂട്ടുകാരനെ വെച്ചടി വെച്ചടി പിൻപറ്റുന്നവരായിരിക്കും അവന്റെ കൂട്ടുകാരന്മാർ. ആ കൂട്ടുകാര് കള്ളു കുടിക്കുന്നവരാണെങ്കിൽ ഇവനും വല്ലപ്പോഴും കമ്പനിക്ക് അവരോടൊത്തൊരു ബെഗടിക്കുന്നവനായിരിക്കും. ആ കൂട്ടുകാരൻ പള്ളിയിലേക്ക് ഒരു വഖ്ത് പോലും മുടങ്ങാതെ വരുന്ന സംഘമാണെങ്കിൽ അവനോടൊത്ത് വല്ലപ്പോഴെങ്കിലും ഇവൻ പള്ളിയിൽ വരും. കൂട്ടുകാര് നമ്മളെ വഴിതെറ്റിക്കും. കൂട്ടുകാര് നന്മയുള്ളവരാണെങ്കിൽ നമ്മൾ നന്മയിലേക്ക് അറിയാതെ അടുക്കും. കൂട്ടുകാരൻ തിന്മയുടെ അവകാശിയാണെങ്കിൽ നമ്മളറിയാതെ അവനെ നമ്മളെ തിന്മയിലേക്ക് കൊണ്ടുപോകും. ഞാൻ വെറുപ്പിക്കാൻ പറയുന്നതല്ല, വിദ്വേഷത്തിന് പറയുന്നതല്ല. നമ്മുടെ എല്ലാ ബന്ധങ്ങളും നമുക്കെതിരാകുന്ന ഒരു ദിവസം വരാനുണ്ട്. എല്ലാ കൂട്ടുകാരും നമുക്കെതിരാകുന്ന ദിവസം, ഒരു കൂട്ടുകാരനും തന്റെ കൂട്ടുകാരനെ സഹായിക്കാൻ പറ്റാത്ത ദിവസം. അന്ന് ഉപകാരപ്പെടുന്ന ബന്ധങ്ങൾ അള്ളാഹുക്ക് വേണ്ടി ഇഷ്ടപ്പെട്ട ബന്ധമാണ്. പള്ളിയിലൊരു കാര്യം വരുമ്പോ, ഒരു റമദാൻ വരുമ്പോ, അല്ലെങ്കിൽ ഒരു സാധുവായ പെൺകുട്ടിയുടെ വിവാഹ ആവശ്യം വരുമ്പോ, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവനെ സഹായിക്കേണ്ട അവസ്ഥ വരുമ്പോ കൈകോർക്കുന്ന കൂട്ടുകാര്, നന്മയ്ക്ക് വേണ്ടി ഒരുമിക്കുന്ന കൂട്ടുകാര്, അങ്ങനെ എത്രയോ സംഗമങ്ങളാണ്, കൂട്ടായ്മകളാണുള്ളത്. അവരിലൊക്കെ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അങ്ങനെയുള്ള കൂട്ടായ്മ ഉണ്ടെങ്കിൽ നമ്മൾ വിജയിക്കും, ഇല്ലെങ്കിൽ പരാജയമാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ.